Hi friends, Assalamualaikum. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്രെഡും മുട്ടയും ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു 3 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതുപോലെ ഒന്ന് ക്രോസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ആ ബ്രൗൺ പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇപ്പോൾ റെഡിയായി. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അതേ ജാറിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം ഇതിലേക്ക് ചേർക്കാൻ മറന്നുപോയി. 1 ടേബിൾ സ്പൂൺ പാലും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ ആദ്യം തന്നെ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ മിക്സ് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഓരോ പീസ് ബ്രെഡും ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെച്ച മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ബ്രെഡ് ക്രംസിലേക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ ബാക്കി എല്ലാ ബ്രെഡും നമുക്ക് റെഡിയാക്കി എടുക്കാം. ബ്രെഡ് മുഴുവൻ ഞാനിപ്പോൾ അതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ബ്രെഡ് പീസ് ഇട്ട് കൊടുത്ത് ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ബ്രെഡ് ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഈ ടേസ്റ്റി ബ്രെഡ് സ്നാക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ.